കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ സോറി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. 18 ദിവസത്തെ ലെവൽ 1 ക്ലാസ് കഴിഞ്ഞു. ഇന്ന് മുതൽ നമ്മുടെ ലെവൽ 2 ക്ലാസ് തുടങ്ങാണ്. ഫസ്റ്റത്തെ ദിവസമായിട്ട് ക്ലാസ് ഓഫ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിന്ന് 8 എന്നുള്ള സമയം 9 മണി ആക്കേണ്ടി വന്നത്. ഒരു ക്ലാസ് ഉണ്ടായിരുന്നു വേറെ, അതുകൊണ്ടാണ് അരമണിക്കൂർ എടുത്തത് കേട്ടോ. നാളെ തൊട്ട് നമ്മുടെ ഹരേ കൃഷ്ണ മൈക്ക് ഡിസ്റ്റർബ് ചെയ്യും. ആശാറാണി മാതാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് 9 മണിക്ക് വെച്ചത്. ഒരു സോറി എല്ലാവരുടെ അടുത്ത് ക്ഷമിക്കുക. ഹരേ കൃഷ്ണ. ഒഴിവായിരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ലെവലിലേക്ക് നമ്മൾ പോകാണ്. നമ്മുടെ ക്ലാസ്സിന്റെ സൂമിന്റെ ലിങ്കിന് ഒരു പ്രത്യേകത ഉണ്ട് നമ്മുടെ, അല്ലെ? അതായത് നമ്മള് അമ്പലത്തിൽ പോയാലേ നമുക്ക് ഭഗവാനെ കാണാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ നമ്മള് ഈ സൂമിൽ കയറിയാലാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കും. ഇപ്പൊ ഒന്നാമത്തെ ലെവൽ കഴിഞ്ഞു, നമ്മുടെ ഒന്നാമത്തെ ക്ലാസ് കഴിഞ്ഞ് രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് കയറി. നമ്മളിനി ക്ലാസ് തുടങ്ങുന്നവരെ നമ്മൾ എന്ത് ചെയ്യാം? നാമം ജപിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് എന്നും ക്ലാസ്സിൽ കയറുമ്പോൾ ആദ്യമായിട്ട് കയറുന്നവർ നാമം ജപിച്ച് തുടങ്ങിക്കോളാം. ആരായാലും കയറി കഴിഞ്ഞാൽ നമ്മൾ നാമം ജപിച്ച് തുടങ്ങാം. പിന്നെ ലെവൽ 2 ക്ലാസ്സിൽ നമുക്ക് ആക്ടിവിറ്റീസ് വരും. നമ്മൾ ഭഗവത്ഗീത വായന തുടങ്ങും ഏകാദശിക്ക്. നമുക്കത് വായിക്കാം. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് തുടങ്ങാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മള് രണ്ടാമത്തെ ലെവലില് നമ്മൾ പറഞ്ഞു ഭഗവത്ഗീത ഓരോ അധ്യായം 2 ദിവസം കൊണ്ടാണ് നമ്മുടെ ക്ലാസ് നടക്കുന്നുണ്ടാവുക. അപ്പോ ഒരു ദിവസം ഏകദേശം ഒരു 20 ശ്ലോകമൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും, ചിലപ്പോൾ 25 പറ്റാം. അത് നമ്മുടെ ക്ലാസ്സിന്റെ അനുസരിച്ചിരിക്കാം. അപ്പൊ നമുക്ക് അതനുസരിച്ച് നോക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പേരുള്ള എല്ലാവരും ക്ലാസ് രണ്ടാമത്തെ ലെവലായപ്പോ എല്ലാവരും തന്നെത്താനെ മനസ്സിലായി. 18 ദിവസം കഴിഞ്ഞു കേറികൾ വളരെ സമയം ലേറ്റ് ആയതുകൊണ്ടാണ്. ഇനി ഇന്ന് ഹരേ കൃഷ്ണ അറിയില്ല. ഹരേ കൃഷ്ണ പ്രണാമം. നമുക്ക് അധ്യായത്തിലേക്ക് എടുക്കാം. ഒന്നാമത്തെ അധ്യായത്തിലേക്ക് വീണ്ടും നമ്മൾ ഒന്നാമത്തേക്ക് പോകാണ്. ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടല്ലോ അല്ലെ നമ്മുടെ? ഹരേ കൃഷ്ണ. എല്ലാവരും ഇട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അപ്പോ ഒന്നാമത്തെ അധ്യായം ഭഗവത്ഗീത അധ്യായം 1 കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. അർജുന വിഷാദയോഗം. 2 പേരുണ്ട് അല്ലെ? കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്ന് പറഞ്ഞാലും അർജുന വിഷാദയോഗം എന്ന്. കാരണം പകുതി അർജുനന്റെ ദുഃഖങ്ങളാണ് അതിൽ പറയുന്നത്, വിഷാദമാണ്. പിന്നെ പകുതി നമ്മൾ എന്താണ് യുദ്ധക്കളത്തിലെ സൈന്യത്തെ നിരീക്ഷിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് 2 പേരും കറക്റ്റ് ആണെന്ന് നമുക്ക് പറയാം. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകാചാര്യനായ കൃഷ്ണകൃപാമൂർത്തി ദിവ്യപൂജ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മളെ ഭഗവത്ഗീത യഥാരൂപം. ഇതാണ് നമ്മൾ പഠിക്കാനായിട്ട് നമ്മൾ എടുക്കുന്നത്. അദ്ദേഹം അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകാചാര്യനാണ്. മാത്രമല്ല എന്താണ് നമ്മുടെ ഭഗവത്ഗീത യഥാരൂപത്തിന് വ്യാഖ്യാനം നൽകിയിരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കാനായിട്ട് തെരഞ്ഞെടുക്കുന്നത്. AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ, അഭയ ചരണാരവിന്ദ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ ആണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് മംഗളാചരണം ഇത് നമ്മൾ ഇന്നും ചൊല്ലുന്നതാണ്. ഞാനിപ്പോ ഷോർട്ടാണ് ചൊല്ലാറ്, എന്നാലും നമ്മൾ ശരിക്കും ചൊല്ലേണ്ട മംഗളാചരണം ഇത്രയാണ്. നമ്മൾ ഓം അജ്ഞാന തിമിരാന്തസ്യ ജ്ഞാനാഞ്ജന ശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സ്വാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീ രാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ്ച. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. ജയ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി കൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഞാൻ ഫസ്റ്റത്തെ ദിവസം ഫുള്ള് ചൊല്ലണമെന്ന് വിചാരിച്ചു, പക്ഷെ ക്ലാസ്സിന് കയറി സമയം ലേറ്റ് ആയതുകൊണ്ട് തുടങ്ങിപ്പോയി. അതുകൊണ്ടാണ് പിന്നത് ചൊല്ലിയത്. ഹരേ കൃഷ്ണ. ഫസ്റ്റ് ഡേയിൽ നമ്മൾ ഫുള്ള് ചൊല്ലാം, അല്ലാത്ത ദിവസം നമ്മൾ ഷോർട്ട് ആക്കുന്നത് ക്ലാസ് അത്രയും സമയം നിങ്ങൾക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് ആരെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. ആവശ്യമുള്ളവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്തത്, ശ്രീല പ്രഭുപാദരുടെ അഭിപ്രായത്തിൽ ഗീത ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. അപ്പൊ പ്രഭുപാദരുടെ അഭിപ്രായത്തില് ഭഗവത്ഗീത ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. ഭഗവത്ഗീത വളരെ ശ്രദ്ധയോടെ പഠിക്കണം. അത് നമ്മുടെ ബാഹ്യ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കും. ഒരാൾ തത്വചിന്തയുടെ ഒഴുക്ക് മനസ്സിലാക്കണം, ഒറ്റയ്ക്കല്ല. അപ്പൊ ഗീത എന്ന് പറയുന്നത് ശ്രീല പ്രഭുപാദരുടെ അഭിപ്രായത്തിൽ അതെന്താണ്? അതൊരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. നമ്മുടെ അടിസ്ഥാനമായിട്ടുള്ള, നമ്മുടെ ബേസിക് ആയിട്ടുള്ള, നമുക്ക് അറിയേണ്ടതായിട്ടുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് എന്തിലുണ്ട്? ഭഗവത്ഗീതയിലുണ്ട്. ഭഗവത്ഗീതയിലുണ്ട്. അതുകൊണ്ട് നമ്മളതിനെ നമ്മുടെ ലൈഫ് മാനുവലാണെന്ന് നമ്മൾ ഒന്നാമത്തെ ലെവലിൽ പഠിച്ചു അല്ലെ. നമ്മുടെ ലൈഫ് മാനുവലാണ്. നമ്മുടെ ജീവിതത്തില് കുറെ കാര്യങ്ങൾ, ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്നുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ എന്തിലൂടെ സാധിക്കുന്നുണ്ട്? ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. ഭക്തി എന്താന്ന് മനസ്സിലാക്കി തന്നു. കുറെ കാര്യങ്ങൾ നമുക്ക് ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലായി. പിന്നെ ഭഗവത്ഗീത വളരെ ശ്രദ്ധയോടുകൂടി പഠിക്കണം. അത് നമ്മുടെ ബാഹ്യ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞു തന്നെ, നമ്മുടെ ബാഹ്യ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഭഗവത്ഗീത കൊണ്ട് നമുക്ക് സാധിക്കും. ഒരാൾ തത്വചിന്തയുടെ ഒഴുക്ക് മനസ്സിലാക്കണം. ഒറ്റയ്ക്കല്ല, നമ്മള് ഒറ്റയ്ക്കല്ല എന്നുള്ളത്. നമ്മുടെ കൂടെ ആരുണ്ട്? എപ്പോഴും ഭഗവാൻ കൂടെ ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വേറെ ആരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. എപ്പോഴും ആരും മാത്രമേ ഉണ്ടാവുള്ളൂ? ഭഗവാൻ മാത്രമേ നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കുക. ഇനി ഭഗവത്ഗീത, ഭഗവാൻ കൃഷ്ണന്റെ കാരുണ്യം. ശങ്കരാചാര്യർ ഗീതയെ അമൃതത്തിന്റെ നദിയായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ശങ്കരാചാര്യര് ഭഗവത്ഗീതയെ എങ്ങനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്? അമൃതത്തിന്റെ നദിയായിട്ടാണ് ശങ്കരാചാര്യർ ഭഗവത്ഗീതയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അമൃതത്തിന്റെ നദി എന്ന് വെച്ചാൽ എന്താണ്? ഒരിക്കലും മരണമില്ലാത്തത്, ഒരിക്കലും നശിക്കാത്തതാണത്. അങ്ങനെയാണ്, അതിന്റെ നദിയാണ് എന്ത്? ഭഗവത്ഗീത. മഹാഭാരത ചരിത്രത്തെ കുറിച്ച് പറയുന്നുണ്ട്. അർജുനൻ യുദ്ധം ചെയ്യാൻ നിഷേധിക്കുന്നു. ജീവാത്മാവിനോടുള്ള അനുകമ്പയാൽ ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്തിൽ കാണുന്നത്? ഇപ്പൊ അടുത്ത സ്ലൈഡിൽ നമുക്ക് കാണാനായിട്ട് പോകുന്നത്. അപ്പൊ ഇവിടെ ആദ്യം കുരു ഫാമിലിയെ കുറിച്ചാണ് പറയുന്നത്. കുരുവംശത്തെ കുറിച്ച്, കുരു ഫാമിലിയെ കുറിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് പറയാം. അതായത് കുരുവംശം, ഇതിലിവിടെ ശന്തനു മഹാരാജാവിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ പറയുന്നത്, കുരു ഫാമിലി പറയുന്നത്. അപ്പൊ ശന്തനു മഹാരാജാവിനെ കേന്ദ്രീകരിച്ച് തുടങ്ങുമ്പോ ശന്തനു മഹാരാജാവിന് ഗംഗാദേവിയിൽ ഉണ്ടാകുന്ന മകനാണ് ആര്? ഭീഷ്മദേവൻ. ശന്തനു മഹാരാജാവിന് ഗംഗാദേവിയിൽ ഉണ്ടാകുന്ന മകനാണ് ആര്? ഭീഷ്മദേവൻ. പിന്നെ സത്യവതിയാണ് ശന്തനു മഹാരാജ വിവാഹം കഴിച്ചിരിക്കുന്ന സത്യവതിയാണ്. ഈ സത്യവതി
ശന്തനു മഹാരാജാവിനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് സത്യവതി പരാശര മഹർഷിയിൽ ഒരു മകനുണ്ട്. അതാണ് വ്യാസ മഹർഷി. ഇവിടെ വ്യാസ മഹർഷി എന്താണ് സത്യവതിക്കും പരാശര മഹർഷിക്കും ഉള്ള ഒരു മകനാണ് ആര്? വ്യാസ മഹർഷി. അതിനുശേഷമാണ് സത്യവതി ആര് വിവാഹം കഴിക്കുന്നത്? ശന്തനു മഹാരാജാവ് വിവാഹം കഴിക്കുന്നത്. അങ്ങനെ ശന്തനു മഹാരാജാവിന് സത്യവതിയിൽ ഉണ്ടാകുന്ന മക്കളാണ് ചിത്രാംഗദനും വിചിത്രവീര്യനും. രണ്ടു മക്കള് ചിത്രാംഗദനും വിചിത്രവീര്യനും. അങ്ങനെ കുറെ കഴിഞ്ഞ് ചിത്രാംഗദൻ മരണപ്പെടും. ചിത്രാംഗദൻ മരണം സംഭവിക്കും. അതിനുശേഷം വിചിത്രവീര്യൻ വിവാഹപ്രായമാകുമ്പോൾ രണ്ടുപേരെ വിവാഹം കഴിക്കുന്നുണ്ട്. ഒന്ന് അംബിക, രണ്ട് അംബാലിക. അംബിക രണ്ടുപേരെ വിവാഹം കഴിക്കുന്നുണ്ട് വിചിത്രവീര്യൻ. പിന്നീട് വിചിത്രവീര്യനും മക്കൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ വിചിത്രവീര്യനും എന്ത് സംഭവിക്കും? മരണം സംഭവിക്കും. അപ്പൊ അവരുടെ ആ ഒരു കുടുംബ പാരമ്പര്യം നിലനിർത്താനായിട്ട് അവർക്ക് മക്കൾ ഉണ്ടാവില്ല. അതിനു മുന്നേ തന്നെ ആരും മരിക്കാണ്? വിചിത്രവീര്യനും മരണപ്പെടും. അപ്പോ സത്യവതി എന്ത് ചെയ്യാണ്? സത്യവതിയുടെ ആദ്യ പരാശര മഹർഷിയിലുണ്ടായ മകൻ വ്യാസദേവനെ വിളിച്ച് വ്യാസദേവനോട് ഇവർക്ക് പുത്രഭാഗ്യം കൊടുക്കാനായിട്ട് പറയാണ്. അങ്ങനെ അംബികയ്ക്കും അംബാലികയ്ക്കും പിന്നെ വ്യാസദേവൻ ദാസിയിലും ഒരു മകൻ ഉണ്ടാകാണ്. അപ്പൊ ഇവർക്ക് അംബികയ്ക്ക് ഉണ്ടാകുന്ന മകനാണ് ധൃതരാഷ്ട്രർ. വ്യാസദേവനില് അംബാലികയ്ക്ക് ഉണ്ടാകുന്ന മകനാണ് പാണ്ഡു. വ്യാസദേവനില് ദാസിക്ക് ഉണ്ടാകുന്ന മകനാണ് വിതുരർ. അങ്ങനെ മൂന്ന് മക്കൾ ഉണ്ടാകാണ്: ധൃതരാഷ്ട്ര, പാണ്ഡു, വിതുരർ. ശേഷം ധൃതരാഷ്ട്ര വിവാഹം കഴിക്കുന്നത് ഗാന്ധാരിയെ വിവാഹം കഴിക്കും. ധൃതരാഷ്ട്രക്കും ഗാന്ധാരിക്കും 101 മക്കള്: ദുര്യോധനൻ, ദുശാസനൻ, ദുശ്ശല എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയും പിന്നെ 100 ആൺമക്കളും. ഗാന്ധാരിയുടെ സഹോദരനാണ് ശകുനി. അതിനുശേഷം പാണ്ഡു, കുന്തി, മദ്രി ഇങ്ങനെ രണ്ടുപേരെ വിവാഹം കഴിക്കുന്നുണ്ട്, കുന്തിയെയും മാദ്രിയെയും. അങ്ങനെ പാണ്ഡുവിന് കുന്തി ദേവിയുടെ മക്കളാണ് ആര്? യുധിഷ്ഠിരനും ഭീമനും അർജുനനും. കുന്തി ദേവിക്ക് അല്ലാതെ വേറൊരു മകന് കൂടി ഉണ്ട് പാണ്ഡുവിന്റെ അല്ലാതെ, അതാണ് കർണൻ. പാണ്ഡുവിന് മാദ്രിയിൽ ഉണ്ടാകുന്ന മക്കളാണ് ആര്? നകുലനും സഹദേവനും. അങ്ങനെ 5 മക്കൾ. അതാണ് പാണ്ഡവരെന്നറിയപ്പെടുന്നത്. ഒരു കൗരവരും ഇവിടെ പാണ്ഡവരും. അതിനുശേഷം ഇവര് 5 പേരും പാണ്ഡവർ 5 പേരും ദ്രൗപദിയെ വിവാഹം കഴിക്കുന്നു. പിന്നെ അർജുനൻ സുഭദ്രയെ വിവാഹം കഴിക്കുന്നുണ്ട്. അർജുനനും സുഭദ്രയ്ക്കും കൂടി ഉണ്ടാകുന്ന മകനാണ് അഭിമന്യു. ഉത്തരയെ വിവാഹം കഴിക്കും. അങ്ങനെ അവർക്കുണ്ടാകുന്ന മകനാണ് പരീക്ഷിത്ത് മഹാരാജാവ്. പരീക്ഷിത്തിന്റെ മകൻ ജനമേജയ. അപ്പൊ ആ വംശാവലി പിന്നെ വരുന്നത് അർജുനനിലൂടെയാണ് ആ പാരമ്പര്യം പിന്നെ നിലനിന്ന് പോകുന്നത്. അതാണ് നമ്മുടെ കുരു വംശത്തിന്റെ ഒരു ചരിത്രം. നമുക്ക് പറയുകയാണെങ്കിൽ ഇത്രേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇതൊന്ന് ജസ്റ്റ് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞാണ്. എല്ലാവർക്കും അറിയുന്നതായിരിക്കാം, എന്നാലും ഒന്ന് നമ്മള് തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞതാണ്. മാതാജി ഇത് മൊത്തം കൊളായി ഇപ്പൊ അതുണ്ടായത്. ചിലതൊക്കെ അറിയായിരുന്നുള്ളൂ. ഒന്നുകൂടി പറയുവാണെങ്കിൽ നന്നായിരുന്നു. ഒന്നുകൂടി സമയം ഉണ്ടെങ്കിൽ ലാസ്റ്റ് നമുക്ക് പറഞ്ഞാൽ മതി. അപ്പൊ ക്ലാസ് അല്ലാത്തവർക്ക് ഇറങ്ങിയിട്ട് പിന്നെ പറയാലോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലാസ്റ്റ് നോക്കട്ടെ. അപ്പൊ സംശയം ഇല്ലാത്തവർക്ക് ഇറങ്ങാലോ. അപ്പൊ ആ സമയത്തുള്ളവർക്ക് ഇരുന്നാ പോരെ, അല്ലെങ്കിൽ നമ്മളെ സമയം വീണ്ടും പോവില്ലേ? അതുകൊണ്ടാട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ ഇനി ഭഗവത്ഗീതയുടെ വിഭാഗങ്ങൾ: കർമ്മയോഗ, ഭക്തിയോഗ, ജ്ഞാനയോഗ. നമുക്കറിയാം, 1ാമത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഭഗവത്ഗീത ആകെ 18 അധ്യായങ്ങളാണ് ഉള്ളത്. ഈ 18 അധ്യായങ്ങൾ 3 ആക്കിയിട്ട് ഭാഗിച്ചിട്ടുണ്ട്. ആദ്യത്തെ 3 ഭാഗം ആദ്യത്തെ ഒരു ഭാഗം 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം, 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം, 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം. അങ്ങനെയാണ് ഈ 3 ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നത്. അറിയപ്പെടുന്നത് കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം. അതിലെ ആചാര്യന്മാർ ഭക്തിയോഗ ശ്രീമദ് ഭഗവത്ഗീതയുടെ മധ്യത്തിലായിരിക്കും. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ല ഞാൻ പറയുന്നത്? കുറവാണ് മാതാജി, സൗണ്ട് കുറവാണ്. സൗണ്ട് കുറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും പ്രോബ്ലം ഉണ്ടോ? ഇല്ല, എനിക്കും എനിക്കും കുഴപ്പമില്ല. ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഈ സ്ലൈഡിൽ കാണിക്കുന്നത് ആ ബുക്കിലുള്ളതാണോ? ഗീത ബുക്കിലുള്ളതാണോ പേജസ്? ഇത് നമ്മള് സമ്മറി പോലെ ജസ്റ്റ് എഴുതിയിരിക്കുന്നതാണ്. അല്ലാത്തൊക്കെ ഉണ്ടാവും ബുക്കിലുള്ളത്. സൗണ്ട് കുറഞ്ഞു. ചോദിക്കണേ. എല്ലാവർക്കും പ്രോബ്ലം ഇല്ലാന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം നമ്മുടെ പ്രോബ്ലം ആയിരിക്കും. നിങ്ങളുടെ പ്രോബ്ലം ആയിരിക്കാനാണ് സാധ്യത. ഹരേ കൃഷ്ണ.
ഇവിടെ ഓക്കെയാണ്. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് 3 ഭാഗങ്ങളാക്കി തിരിച്ചിരിക്കുന്നത് 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം, 7 മുതൽ 12 വരെ ഭക്തിയോഗം, 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം. ഇതില് ആചാര്യന്മാര് പറയുന്നത് ഭക്തിയോഗം എന്തുകൊണ്ടാണ് നടുക്ക് വെച്ചിരിക്കുന്നത്, സെന്ററിൽ വെച്ചിരിക്കുന്നത്, മധ്യത്തിൽ വെച്ചിരിക്കുന്നതിന്റെ കാരണം പറയാണ്. ഭക്തി എന്ന് പറഞ്ഞത് രഹസ്യമാണ്. ഭക്തിയാണ് എല്ലാ ഗ്രന്ഥങ്ങളുടെയും സാരാംശം. ഭക്തി രഹസ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഭക്തിയാണ് എല്ലാ ഗ്രന്ഥങ്ങളുടെയും സാരാംശം. അതുകൊണ്ടാണ് അതിനെ മധ്യത്തിൽ വച്ചിരിക്കുന്നതാണ് ആചാര്യന്മാര് പറയുന്നത്. പിന്നെ അത് മാത്രല്ല, ഭക്തി ഇല്ലാതെ കർമ്മയോഗവും ഇല്ല, ജ്ഞാനയോഗം ഇല്ല. ഈ ഭക്തിയോഗമാണ് കർമ്മയോഗത്തിനും ജ്ഞാനയോഗത്തിനും ജീവൻ നൽകുന്നത്. ഏതാണ്? ഭക്തിയോഗമാണ് എന്ന് ആചാര്യന്മാര് പറയുന്നു. പിന്നെ വേറൊരു പോയിന്റ് എന്താണ്, സാധാരണ മനുഷ്യരുടെ ഒരു സ്വഭാവം എങ്ങനെയാണ്, രഹസ്യമായ കാര്യങ്ങൾ നമ്മൾ പറയണമെങ്കിൽ എന്ത് വേണം, നമ്മള് കുറച്ചും കൂടി അടുപ്പം വന്നാലേ നമ്മള് രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആദ്യം കർമ്മയോഗം കഴിഞ്ഞിട്ട് ഇപ്പൊ കുറച്ചും കൂടി കാര്യങ്ങൾ മനസ്സിലാകുമ്പോൾ നമുക്കൊരു അടുപ്പം വരുമ്പോഴാണ് പിന്നെ ഏത് സ്റ്റാർട്ട് ചെയ്യണത്, ഭക്തിയോഗം തുടങ്ങുന്നത്. ഇനി ഏറെ പ്രാധാന്യമുള്ള വേറൊരു കാര്യം എന്താ പറയണത്, ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുന്നതിന് സാധാരണ രാജാവ് പോകുമ്പോ രാജാവ് എങ്ങനെയായിരിക്കും പോകുക, മധ്യത്തിലായിരിക്കും. അപ്പുറത്ത് എന്തുണ്ടാവും, സുരക്ഷിതത്തിന് വേണ്ടിയിട്ട് സൈന്യം ഉണ്ടാവും അല്ലെ. അപ്പൊ അതേപോലെ തന്നെ ഭക്തിയെ നടുക്ക് വെച്ചിരിക്കുകയാണ്, എസ്കോർട്ട് പോലെ, പ്രധാനമന്ത്രി ഒക്കെ പോകുന്നത് പോലെ. അപ്പൊ അതുകൊണ്ടാണ് ഭക്തി സെന്ററിൽ വെച്ചിരിക്കുന്നതെന്ന് പറയുന്നു. ശ്രീല പ്രഭുപാദരുടെ വ്യാഖ്യാനം താഴെ കൊടുത്തിരിക്കുന്ന വൈഷ്ണവന്മാരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയുള്ളതാണ്. അപ്പോ നമ്മൾ പറഞ്ഞു ശ്രീല പ്രഭുപാദരുടെ ഭഗവത്ഗീത യഥാരൂപം വ്യാഖ്യാനം നമ്മൾ എടുത്തിരിക്കുന്നത്. പ്രഭുപാദർ എവിടെ നിന്നാണ് ഈ വ്യാഖ്യാനങ്ങൾ ചെയ്തിരിക്കുന്നത്? അദ്ദേഹം സ്വന്തമായിട്ട് എഴുതുന്നതല്ല, പ്രമുഖരായിട്ടുള്ള വൈഷ്ണവരുടെ വ്യാഖ്യാനത്തിന്റെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഭഗവത്ഗീത യഥാരൂപത്തിന്റെ ഭാവാർത്ഥം ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ്? ഒന്ന് പ്രമുഖമായിട്ട് ശ്രീല ബലദേവ് വിദ്യാഭൂഷൺ, ശ്രീല വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ, ശ്രീല ശ്രീധര സ്വാമി, ശ്രീപാദ രാമാനുജാചാര്യ. അപ്പൊ ഇത്തരം 4 പേരുടെ വൈഷ്ണവന്മാരുടെ വ്യാഖ്യാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ശ്രീല പ്രഭുപാദർ ഭഗവത്ഗീത യഥാരൂപത്തിന്റെ എന്ത് നടത്തിയത്, യഥാരൂപത്തിന് ഭാവാർത്ഥം രചിച്ചിരി വ്യാഖ്യാനം നൽകിയിരിക്കുന്നത്. ബലദേവ് വിദ്യാഭൂഷൺ, വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ, ശ്രീല ശ്രീധര സ്വാമി, ശ്രീപാദ രാമാനുജാചാര്യ. ഇനി ഭഗവത്ഗീതയിൽ നമ്മൾ കണ്ടു 700 ശ്ലോകങ്ങളാണ് ഭഗവത്ഗീതയിലുള്ളത്. ആ 700 ശ്ലോകത്തില് 574 ശ്ലോകം, അതായത് 82% ആരാണ് പറഞ്ഞിരിക്കുന്നത്, ഭഗവാൻ കൃഷ്ണനാണ് പറഞ്ഞിരിക്കുന്നത്. 574 ശ്ലോകം 82% ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നു. 84 ശ്ലോകം അതായത് 12% അർജുനൻ പറഞ്ഞിരിക്കുന്നു. 41 ശ്ലോകം 5.9% സഞ്ജയൻ പറഞ്ഞിരിക്കുന്നു. ധൃതരാഷ്ട്രാകെ ഒരേ ഒരു ശ്ലോകേ പറയുന്നുള്ളൂ. ധൃതരാഷ്ട്രാകെ ഒരേ ഒരു ശ്ലോകാണ് പറയുന്നത്. ബാക്കി 574 ശ്ലോകം ഭഗവാൻ കൃഷ്ണൻ പറയുന്നു, 84 ശ്ലോകം അർജുനൻ പറയുന്നു, 41 ശ്ലോകം സഞ്ജയൻ പറയുന്നു. ധൃതരാഷ്ട്രാകെ ഒരേ ഒരു ശ്ലോകേ ഇതിൽ പറയുന്നുള്ളൂ. അങ്ങനെ 700 ശ്ലോകങ്ങള് വിഭജിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഇതുവരെ പറഞ്ഞത് എല്ലാവർക്കും ഓക്കെ ആണോ? ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് കിടക്കാം. അധ്യായം 1 കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ അർജുന വിഷാദ യോഗം. അധ്യായം 1ലേക്ക് കടക്കാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമകാ പാണ്ഡവാ കിമ കുർവത സഞ്ജയ. ഇവിടെ എന്താ പറയുന്നത്? ധൃതരാഷ്ട്ര പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചു കൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? ഹേ സഞ്ജയ, സഞ്ജയനോട് ചോദിക്കുകയാണ് അല്ലെ. പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധത്തിനായി ഒന്നിച്ചു വന്നിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്താണ് ചെയ്തത് എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? ധൃതരാഷ്ട്ര ചോദിക്കുന്നത്. സഞ്ജയന്റെ അടുത്ത് ചോദിക്കാണ്, എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്താണ് ചെയ്തത്? അപ്പൊ സഞ്ജയൻ നമുക്ക് പരിചയമുണ്ട് ഇപ്പൊ അല്ലെ. സഞ്ജയൻ ആരാണ്? ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ് സഞ്ജയൻ. അപ്പൊ ഈ സഞ്ജയന് നമുക്കറിയാം എന്ത് കിട്ടിയിട്ടുണ്ട്? ദിവ്യ ചക്ഷുസുകൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാൻ ആർക്ക് സാധിക്കും? സഞ്ജയന് സാധിക്കും. അപ്പൊ ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് അവിടെ നടക്കുന്നതെന്ന് ധൃതരാഷ്ട്ര സഞ്ജയനോട് ചോദിക്കുകയാണ്. അപ്പൊ സഞ്ജയനോട് ചോദിക്കാണ്. അതുകൊണ്ടാണ് ഇവിടെ സഞ്ജയനോട് ചോദിക്കുന്നത്, എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? ആ ധൃതരാഷ്ട്രയുടെ
നമ്മൾ പറഞ്ഞു എന്താണ് സ്വാർത്ഥത മനോഭാവമാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ആ ധർമ്മഭൂമിയിലാണ് കുരുക്ഷേത്ര ഭൂമി എന്ന് വെച്ചാൽ ധർമ്മഭൂമിയാണ്. ആ ധർമ്മഭൂമിയിൽ യുദ്ധത്തിനായി വന്നിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്ത് ചെയ്തു എന്നാണ് ഇവിടെ ആർക്ക് അറിയേണ്ടത്? ധൃതരാഷ്ട്രക്ക് അറിയേണ്ടത്. വ്യാസശിഷ്യനായിരുന്നു സഞ്ജയൻ. വ്യാസദേവന്റെ കരുണയാൽ ധൃതരാഷ്ട്രയുടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കുരുക്ഷേത്രത്തിലെ യുദ്ധരംഗം കാണാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ധർമ്മപിതാവായ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ധർമ്മഭൂമിയായ കുരുക്ഷേത്രത്തിൽ വെച്ച് വിളനിലത്തിലെ കളകളെ എന്ന പോലെ ധൃതരാഷ്ട്രപുത്രന്മാരായ ദുര്യോധനാദികളെ പൂർണ്ണമായും നശിപ്പിക്കുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാട് വാഴിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? നമ്മൾ ഫസ്റ്റ് പറഞ്ഞു പോയത് അല്ലെ, വ്യാസദേവന്റെ ശിഷ്യനാണ് സഞ്ജയൻ. വ്യാസദേവന്റെ കാരുണ്യം കൊണ്ട് ധൃതരാഷ്ട്രയുടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ആ കുരുക്ഷേത്ര ഭൂമിയിലെ യുദ്ധരംഗം കാണാനായിട്ട് ആർക്ക് സാധിക്കും? സഞ്ജയന് സാധിച്ചു. അതുകൊണ്ടാണ് ധൃതരാഷ്ട്ര ഇങ്ങനെ ഒരു ചോദ്യം ആരോട് ചോദിക്കുന്നത്? സഞ്ജയന്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ ഭഗവാന്റെ സാന്നിധ്യത്തില് ഇപ്പൊ ധർമ്മഭൂമിയായ കുരുക്ഷേത്രത്തില്, കുരുക്ഷേത്ര ഭൂമി എന്ത് ഭൂമിയാണ്? ധർമ്മഭൂമിയാണ്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്നാ പറയുന്നത്. ആ ഭൂമി ധർമ്മഭൂമിയാണ്. ആ ധർമ്മഭൂമിയിൽ വെച്ച് എങ്ങനെയാണ് നമ്മള് വിളനിലത്തിലെ കളകൾ എന്ന പോലെ നമ്മള് വിളകൾ നടുമ്പോ ആ വിളകളുടെ ഇടയിൽ എന്തുണ്ടാകും? പുല്ലുകൾ മുളച്ചു വരും. ആ പുല്ലുകൾ മുഴുവൻ നമ്മൾ പറിച്ചു കളയും. കാരണം ആ കളകള് നന്നായിട്ട് ആ വിളനിലത്തിലെ കളകള് ആ പുല്ലുകൾ മുഴുവനും പറിച്ചു കളയും നമ്മളില്ല, കാരണം ആ വിള നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട്. അതേപോലെ ഇവിടെ എന്താണ്? ധൃതരാഷ്ട്രപുത്രന്മാരായ ദുര്യോധനാദികളെ പൂർണ്ണമായിട്ട് നശിപ്പിക്കുമെന്നും ധൃതരാഷ്ട്രപുത്രന്മാരായിട്ടുള്ള ദുര്യോധനാദികളെ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാട് വാഴിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ്. അപ്പൊ എന്താ പറഞ്ഞ ദുര്യോധനാദികളെ പൂർണ്ണമായി നശിപ്പിക്കും. യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ, ധർമ്മപുത്രനാണ് യുധിഷ്ഠിരൻ. അപ്പൊ യുധിഷ്ഠിരന്റെ ഈ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാട് വാഴിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ നിന്ന് തന്നെ വ്യക്തമാകും. എങ്ങനെ നമുക്ക് തുടക്കത്തിൽ തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കുന്ന? ധർമ്മം വിജയിക്കുമെന്ന് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? അവിടെ എങ്ങനെയാ മനസ്സിലാക്കാം? ധർമ്മഭൂമി ആയതുകൊണ്ട്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്നാണ് ശ്ലോകം പറയുന്നത് അല്ലെ. അപ്പൊ ധർമ്മഭൂമി ആയതുകൊണ്ട് അവിടെ ധർമ്മത്തിനായിരിക്കും വിജയമുണ്ടാകുന്നത്. സഞ്ജയ ഉവാച ദൃഷ്ടാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തൃതാ ആചാര്യമുപസംഗമ്യ രാജാവചനമബ്രവീത്. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ സഞ്ജയൻ പറയാണ്, അല്ലയോ രാജാവേ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട്, പാണ്ഡുപുത്രന്മാര് സജ്ജമാക്കിയിട്ടുള്ള സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് എന്താ പറയുന്നത്? ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. ദുര്യോധനന്റെ ആചാര്യൻ ആരാണ് ദുര്യോധനന്റെ ആചാര്യൻ? ദ്രോണാചാര്യന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു. അപ്പൊ ഇവിടെ എന്താണ് അതിനു മുന്നേ പറയുന്ന ഒരു പോയിന്റ് കൂടെ പറയുന്നുണ്ട്. ജനനം മുതൽക്ക് അന്ധനായിരുന്നു ധൃതരാഷ്ട്ര ജന്മനാ തന്നെ ധൃതരാഷ്ട്ര അന്ധനാണ്. ആ ധൃതരാഷ്ട്ര നിർഭാഗ്യവശാൽ ആധ്യാത്മിക വീക്ഷണവും അദ്ദേഹത്തിനില്ല, അന്ധനുമാണ്. ആധ്യാത്മികമായ രീതിയിലും അദ്ദേഹം എങ്ങനെയാണ്? അത്രത്തോളം തന്നെ അന്ധനാണ്. ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം തന്റെ മക്കളും അത്ര തന്നെ അന്ധരാണെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അപ്പോൾ ജന്മനാ തന്നെ ധൃതരാഷ്ട്ര അന്ധനാണ്. മാത്രമല്ല ആധ്യാത്മിക വീക്ഷണം ആർക്കില്ല? ധൃതരാഷ്ട്രക്കില്ല. അതേപോലെ തന്നെയാണ് തന്റെ മക്കളെയും പഠിപ്പിച്ചു വച്ചിരിക്കുന്നത്. ധൃതരാഷ്ട്ര മക്കളും അതേപോലെ തന്നെ അവരെങ്ങനെയാണ്? ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം അവർ അത്ര തന്നെ അന്ധന്മാരാണ്. അത് ആർക്ക് നന്നായിട്ട് അറിയാം? ധൃതരാഷ്ട്രക്ക് നന്നായിട്ട് അറിയാം. ധൃതരാഷ്ട്രക്ക് ജന്മനാ തന്നെ അന്ധനായത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്ത് സാധിക്കില്ല? രാജ്യം ഭരിക്കാനായിട്ട് സാധിക്കില്ല. കാരണം രാജ്യം ഭരിക്കണമെങ്കിൽ ഒരു രാജാവിന് വേണ്ട ഇങ്ങനെ വൈകല്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? രാജ്യഭരണം ഏറ്റെടുക്കാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് രാജ്യം ഭരിക്കാനായിട്ട് ആരെ ഏൽപ്പിക്കാണ്? പാണ്ഡുവിനാണ് രാജ്യഭരണം കിട്ടുന്നത്. അപ്പൊ ധൃതരാഷ്ട്രക്ക് അവിടെ എന്താണ്? രാജ്യഭരണത്തിനോട് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. അപ്പൊ വിചാരിച്ചു തന്റെ മകനെ രാജാവാക്കാന്ന്. പക്ഷെ എന്താണ് അവിടെ? യുധിഷ്ഠിരനാണ് മൂത്ത പുത്രനായിട്ട് ജന്മം എടുക്കുന്നത്. അപ്പൊ അവിടെ രാജ്യഭരണം ആരെ ഏൽപ്പിക്കേണ്ടതായിട്ട് വരും? യുധിഷ്ഠിരൻ ഏൽപ്പിക്കേണ്ടതായിട്ട് വരാണ്. അപ്പൊ അതുകൊണ്ട് യുധിഷ്ഠിരൻ രാജ്യം കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, എല്ലാ തരത്തിലും തന്റെ ഉള്ളിലുള്ള ആ അസൂയ എന്ന് പറയാം നമുക്ക്, അസൂയയും ആ വിദ്വേഷവും ഒക്കെ അതേപടി ആർക്ക് പകർന്നു കൊടുത്തു? തന്റെ മക്കളിലും അത് കൊടുത്തു. അപ്പൊ അതുകൊണ്ട് അവരും അതേപോലെ തന്നെ അധർമ്മികളായിട്ടാണ് ആര് വളരുന്നത്? ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും വളരുന്നത്. അങ്ങനെ
അടുത്ത ശ്ലോകത്തിൽ അപ്പൊ എന്താ പറയുന്നത് ഇവിടെ? പാശ്ചൈത്യാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. ഇനി പറയാണ് ആചാര്യന്റെ അടുത്ത് ചെന്നിരിക്കല്ല. ആചാര്യന്റെ അടുത്ത് ചെന്നെന്താ പറയണത്? ദ്രോണാചാര്യോട് പറയണ അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ ദുര്യോധനൻ ആചാര്യന്റെ അടുത്ത് ചെന്നിട്ട് പറയണ അങ്ങയുടെ ശിഷ്യൻ, ആ ശിഷ്യന്റെ പേരെന്താണ്? ദൃഷ്ടദ്യുമ്നൻ. ദൃഷ്ടദ്യുമ്നൻ എന്നല്ല പേര് പറയണത് അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായിട്ടുള്ള ദ്രുപദന്റെ പുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ആ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. നയതന്ത്രജ്ഞനായ ദുര്യോധനന് സർവ സൈന്യാധിപനും മഹാബ്രാഹ്മണനുമായ ദ്രോണാചാര്യന്റെ തെറ്റുകളെ ചൂണ്ടിക്കാട്ടേണ്ടിയിരിക്കുന്നു. ദ്രോണാചാര്യർ ഈ യുദ്ധത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തുനിയാതെ ജാഗരൂകനായിരിക്കണമെന്ന് ഉദ്ദേശിച്ചാണ് ദുര്യോധനൻ ആചാര്യന്റെ ഈ തെറ്റ് ചൂണ്ടിക്കാട്ടിയത്. കൂടെ ദുര്യോധനൻ എന്താണ് ചെയ്യുന്നത്? ദ്രോണാചാര്യരുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്. എന്തിനാണ് പറഞ്ഞത്? ദുര്യോധനൻ അത് പറഞ്ഞത് കാരണം നയതന്ത്രജ്ഞനാണ് ദുര്യോധനൻ. അപ്പൊ തന്റെ ഗുരുവിന്റെ തെറ്റാണ് അവിടെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നത്. എന്താണ് ഗുരു ചെയ്ത തെറ്റ് ദുര്യോധനന്റെ കാഴ്ചപ്പാടില്? നമ്മൾ പറഞ്ഞു ദ്രോണാചാര്യരുടെ പിന്നെ അതേപോലെ തന്നെ പിന്നെ ആരാണ്? ദ്രുപദ രാജാവും എങ്ങനെയാണ്? ദ്രുപദ രാജാവും ഇവര് രാഷ്ട്രീയമായിട്ടുള്ള വൈരാഗ്യം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ദ്രുപദ രാജാവ് അതിന്റെ ഫലമായിട്ട് ദ്രുപദ രാജാവ് ഒരു യാഗത്തിലൂടെ ദ്രോണാചാര്യരെ വധിക്കാനായിട്ട് കഴിവുള്ള ഒരു പുത്രനെ വേണ്ടിയിട്ട് വരം നേടും. അങ്ങനെ ആ പുത്രനാണ് ദൃഷ്ടദ്യുമ്നൻ. ആ പുത്രന് പഠിക്കേണ്ടതായിട്ടുള്ള ആയുധമുറകളെല്ലാം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരുടെ അടുത്തേക്കാ പറഞ്ഞയക്കുന്നത്? ദ്രോണാചാര്യരുടെ അടുത്തേക്കാണ് പറഞ്ഞയക്കുന്നത്. അപ്പൊ ദ്രോണാചാര്യർക്ക് അറിയാം തന്നെ വധിക്കാനുള്ള പുത്രനാണ് ദൃഷ്ടദ്യുമ്നൻ അറിഞ്ഞിട്ടും അദ്ദേഹം ബ്രാഹ്മണനായതുകൊണ്ട് തന്നെ എല്ലാ വിധത്തിലുള്ള ആയുധമുറകളും ആരെ പഠിപ്പിച്ചു? ഈ ദൃഷ്ടദ്യുമ്നനെ പഠിപ്പിച്ചു. ആ ആയുധമുറകളെല്ലാം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇപ്പൊ രാജ്യത്തെ ആരുടെ സൈന്യം നയിക്കുന്നത്? പാണ്ഡവരുടെ സൈന്യത്തെ നയിക്കുന്നത്. അപ്പൊ ആ ഒരു തെറ്റ് ഇനിയും ചെയ്യാതിരിക്കാനായിട്ട് ദ്രോണാചാര്യ ചെയ്തൊരു തെറ്റാണ് ദുര്യോധനന്റെ കാഴ്ചപ്പാടില്. അത് ചെയ്യാതിരിക്കാൻ വേണ്ടി ആ തെറ്റിനെ ചൂണ്ടിക്കാട്ടാണ്. കാരണം ഇനിയും അത്തരത്തിലുള്ള സന്ദർഭങ്ങൾ ഇനിയും ഉണ്ടാകാം. അപ്പൊ അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ ഇനിയും ആരും അതേപോലെ പെരുമാറരുത്, ദ്രോണാചാര്യര് പെരുമാറരുത്. അപ്പൊ ഒരു ദ്രോണാചാര്യക്ക് ഒരു താക്കീത് പോലെയാണ് ഇവിടെ ആര് കൊടുക്കുന്നത്? ദുര്യോധനൻ കൊടുക്കുന്നത്. ഇനി വീണ്ടും ഒരു വിട്ടുവീഴ്ചയ്ക്ക് തുനിയാതെ ജാഗരൂകരായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ദുര്യോധനൻ ഇവിടെ ആചാര്യന്റെ ആ തെറ്റ് ചൂണ്ടിക്കാണിച്ച് കൊടുക്കുന്നത്. അത്രയും നയതന്ത്രജ്ഞനാണ് ആരിവിടെ? ദുര്യോധനൻ. അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ. ഭീമാർജുനന്മാരോട് കിടനൽക്കുന്ന യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ എന്നീ വില്ലാളി വീരന്മാർ ആ സൈന്യത്തിലുണ്ട്. ഇനി പറയാണ് പാണ്ഡവ സൈന്യത്തിൽ ആരൊക്കെ ഉണ്ടെന്ന് പറയാണ് ഇവിടെ. ആരൊക്കെയാണ് പാണ്ഡവരുടെ സൈന്യത്തിലുള്ളത്? ഭീമാർജുനന്മാരോട് ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. ഭീമാർജുനന്മാരോട് കിടനൽക്കുന്ന യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ എന്നീ വില്ലാളി വീരന്മാർ ആ സൈന്യത്തിലുണ്ട്. അപ്പൊ ആ സൈന്യത്തില് വില്ലാളി വീരന്മാരായിട്ടുള്ള യുയുധാനനുണ്ട്, വിരാടനുണ്ട്, ദ്രുപദനുണ്ട്. പിന്നെന്താ പറയുന്നത്? ദൃഷ്ടകേതുച്ചേകിതാന കാശിരാജശ്ച വീരവാൻ പുരൂജിത് കുന്തിഭോജശ്ച ശൈവശ്ച നരപുംഗവഃ. ദൃഷ്ടകേതു, ചേകിതാനൻ, കാശി രാജാവ്, പുരൂജിത്, കുന്തിഭോജൻ, ശൈബ്യൻ എന്നീ വീരന്മാരായ യോദ്ധാക്കളും അവിടെ സന്നിഹിതരായിട്ടുണ്ട്. അപ്പൊ ഇനി ഇവര് മാത്രമല്ല ഉള്ളത്, വേറെ ആരൊക്കെയുണ്ട്? ദൃഷ്ടകേതു ഉണ്ട്, ചേകിതാനനുണ്ട്, കാശി രാജാവുണ്ട്, പുരൂജിത്ത് ഉണ്ട്, കുന്തിഭോജൻ ഉണ്ട്, ശൈബ്യൻ ഉണ്ട്. ഈ പറഞ്ഞ വീരന്മാരായ യോദ്ധാക്കളും അവിടെ സന്നിഹിതരായിട്ടുണ്ട്. ഇപ്പൊ ഇവരെല്ലാം എവിടെ വന്നിട്ടുണ്ട്? ആ യുദ്ധം ചെയ്യാനായിട്ട് പാണ്ഡവരുടെ പക്ഷത്തുണ്ടെന്ന് ദുര്യോധനൻ ആരോട് പറഞ്ഞു കൊടുക്കാണ്? ഇവിടെ ദ്രോണാചാര്യർക്ക് പറഞ്ഞു കൊടുക്കാണ്. പിന്നെന്താണ് പറഞ്ഞത്? യുധാമന്യശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയശ്ച സർവ ഏവ മഹാരഥഃ. കൂടാതെ പരാക്രമിയായ യുധാമന്യു, ബലവാനായ ഉത്തമൗജസ്, സുഭദ്രാപുത്രൻ, ദ്രൗപദിയുടെ മക്കൾ എന്നിവരും യുദ്ധത്തിനൊരുങ്ങി നിൽക്കുകയാണ്. ഇവരെല്ലാവരും മഹാരഥന്മാർ തന്നെ. ഇവരെ കൂടാതെ ആരൊക്കെ ഉണ്ട് അവിടെ? യുധാമന്യു ഉണ്ട്, ബലവാനായ ഉത്തമൗജസ് ഉണ്ട്, സുഭദ്രാപുത്രന്മാരുണ്ട്, ദ്രൗപദിയുടെ മക്കള്, ഇവരെല്ലാവരും യുദ്ധത്തിനൊരുങ്ങി നിൽക്കുക. അപ്പൊ അവരെല്ലാം ആരാണ്? മഹാരഥന്മാരാണ്. മഹാരഥന്മാരെന്ന് പറഞ്ഞാല് 60,000 യോദ്ധാക്കളെ ഒറ്റയ്ക്ക് പോരാടാൻ സാധിക്കുന്നവരെ നമുക്ക് എന്ത് പറയാം?
മഹാരഥന്മാർ എന്ന് പറയും. നമുക്ക് ഒരാളോട് പോലും നേരിടാൻ പറ്റില്ല. 60,000 യോദ്ധാക്കളായിട്ട് ഒറ്റയ്ക്ക് നമുക്ക് പോരിടാൻ സാധിക്കുന്നവരെ നമുക്ക് മഹാരഥന്മാരെന്ന് പറയാം. 10,000 പോരാക്കളോട് ഒറ്റയ്ക്ക് പോരാടാൻ സാധിക്കുന്ന 10,000 യോദ്ധാക്കളോട് ഒറ്റയ്ക്ക് പോരാടാൻ സാധിക്കുന്നവരെ അധീരഥന്മാരെന്ന് പറയാം. 60,000 ആണെങ്കിൽ മഹാരഥന്മാരെന്ന് പറയും. 60,000 യോദ്ധാക്കളോട് ഒറ്റയ്ക്ക് പോരാടാൻ ഒരാൾക്ക് സാധിക്കുന്നതിൽ അയാൾ മഹാരഥനാണ്. 10,000 യോദ്ധാക്കളോട് ഒറ്റയ്ക്ക് പോരാടാൻ ഒരാൾക്ക് സാധിക്കുന്ന അയാള് അധീരഥനാണെന്ന് പറയും. അപ്പൊ ഇവരൊക്കെ മഹാരഥന്മാരായിട്ടുള്ളവര് പാണ്ഡവരുടെ സൈന്യത്തിലുണ്ടെന്ന് ദുര്യോധനൻ ആരോട് പറയാണ്? ദ്രോണാചാര്യരോട് പറഞ്ഞു കൊടുക്കാണ്. അസ്മാകം തു വിശിഷ്ടായേ താനി ബോധാദിജോത്തമ നായക മമ സൈന്യസ്യ സംചാർത്തം തൻ ബ്രവീമിതേ. ബ്രാഹ്മണോത്തമ, എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകന്മാരെ പറ്റി ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഇനി ഇത് കൂടാതെ, ഇതിപ്പോ ആരെ സൈന്യത്തെ കുറിച്ചാ പറഞ്ഞത്? പാണ്ഡവരുടെ സൈന്യത്തെ കുറിച്ചാ പറഞ്ഞത് അല്ലെ. ഇനി എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകന്മാരെ പറ്റി ഞാൻ പറഞ്ഞു തരാം. എന്റെ സൈന്യത്തിന് ആരൊക്കെ ഉണ്ടെന്നാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ആ സംസാരം തന്നെ ദ്രോണാചാര്യ ഗുരുവിനോടാണ് പറയുന്നത്. എന്നാ പറയണത്? എന്റെ സൈന്യം, എന്റെ എന്നുള്ളൊരു ഭാവമാണ് ആരിൽ വരുന്നത്? മുഴുവനും ദുര്യോധനന് വരുന്നത്. എന്തൊക്കെയാ പറയണത്? ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിം ജയഃ അശ്വത്ഥാമ വികർണശ്ച സൗമദത്തിസ്തഥൈവ ച. യുദ്ധത്തിൽ സദാ വിജയിക്കുന്നവരായ താങ്കൾ, ഭീഷ്മർ, കർണൻ, കൃപൻ, അശ്വത്ഥമാവ്, വികർണൻ, സോമദത്തൻ, സോമദത്തന്റെ പുത്രനായ ഭൂരിശ്രവസ് എന്നിവരുമുണ്ട്. അപ്പൊ ഒന്നാമത്തെ ആരാണ്? യുദ്ധത്തില് സദാ വിജയിക്കുന്ന താങ്കളുണ്ട്. പിന്നെ ഭീഷ്മരുണ്ട്, കർണനുണ്ട്, കൃപനുണ്ട്, അശ്വത്ഥമാവുണ്ട്, വികർണനുണ്ട്, സോമദത്തന്റെ പുത്രനായിട്ടുള്ള ഭൂരിശ്രവസ്. ഇവരെല്ലാം എവിടെയുണ്ട്? ആ യുദ്ധത്തിൽ വന്നിട്ടുണ്ട്, യുദ്ധം ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ സദാ വിജയിക്കുന്ന താങ്കളുണ്ട്. ഫസ്റ്റ് എന്താ പറഞ്ഞത്? യുദ്ധത്തിൽ സദാ വിജയിക്കുന്നവരായിട്ടുള്ള താങ്കൾ. അപ്പൊ ആദ്യം തന്നെ ആരൊന്ന് പൊക്കി പറയില്ലേ നമ്മള്? അങ്ങനെ ആരെ പറയാണ്? ഭീഷ്മദേവനെ കുറിച്ച് പറയാണ്. അല്ല, ആരെയാണ്? ദ്രോണാചാര്യരെ കുറിച്ച് പറയാണ്. പിന്നെ ഭീഷ്മദേവനുണ്ട്, കർണനുണ്ട്, കൃപനുണ്ട്, അശ്വത്ഥമാവ്, വികർണൻ, സോമദത്തന്റെ പുത്രനായിട്ടുള്ള ഭൂരിശ്രവസ്. ഇവരൊക്കെ ആ യുദ്ധത്തിന് വന്നിട്ടുണ്ട്, എന്നെ സഹായിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അന്യേച്ച ബഹവഃ ശൂരാ മഥർത്തേ ത്യക്ത ജീവിതാഃ നാനാശസ്ത്ര പ്രഹരണ സർവേ യുദ്ധവിശാരദഃ. എനിക്ക് വേണ്ടി സ്വജീവിതം സമർപ്പിക്കാൻ ഒരുങ്ങി വന്നവരായിട്ട് ഇനിയുമുണ്ട് പല വീരയോദ്ധാക്കളും. നാനാവിധത്തിലുള്ള ആയുധങ്ങളും കൈവശമുള്ളവരും സമരമുറകളിൽ സുപരിചിതരുമാണവർ. അപ്പൊ ഇത് മാത്രല്ല, എനിക്ക് വേണ്ടി സ്വന്തം ജീവിതം സമർപ്പിക്കാൻ വേണ്ടി ഒരുങ്ങി വന്നവരായിട്ട് ഇനിയും പല യോദ്ധാക്കളുണ്ട്. അവരൊക്കെ എങ്ങനെയാണ്? പലതരത്തിലുള്ള ആയുധങ്ങൾ അവരെ കൈവശമുണ്ട്. പല സമരമുറകളിലും സുപരിചിതരായിട്ടുള്ളവരുമാണ് അവര്. സമരമുറകളിൽ സുപരിചിതരായിട്ടുള്ളതാണ്. പലതരത്തിലുള്ള ആയുധങ്ങളും അവരെ കയ്യിലുണ്ട്. അവരൊക്കെ എന്തിനു വന്നിരിക്കുന്നതാണ്? എനിക്ക് വേണ്ടിയിട്ട് ജീവൻ കളയാൻ വേണ്ടി വന്നിരിക്കുന്നതാണ് അവരെല്ലാം. ഇത് ആരോടാ പറയുന്നത്? ദുര്യോധനൻ പറയാണ് ദ്രോണാചാര്യരുടെ അടുത്ത്. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ, പാപിയായ ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്നത് കൊണ്ട് തന്നെ കുരുക്ഷേത്ര യുദ്ധത്തിൽ അവർ കൊല്ലപ്പെടുമെന്ന് തീർച്ചയായി കഴിഞ്ഞു. എങ്കിലും ഈ സുഹൃത്തുക്കളുടെ ഏകോപിച്ച ഫലം തനിക്ക് വിജയം നേടിത്തരുമെന്ന് ദുര്യോധനൻ വിശ്വസിക്കുന്നു. അപ്പൊ മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ എങ്ങനെയാണ്? പാപിയായിട്ടുള്ള ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്നത് കൊണ്ട് കുരുക്ഷേത്ര യുദ്ധത്തിൽ അവർ കൊല്ലപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല, അത് ഉറപ്പാണ്. പിന്നെ അത് മാത്രമല്ല, ദുര്യോധനൻ എന്താ ചിന്തിക്കുന്നത്? ഈ സുഹൃത്തുക്കള്, തന്റെ സുഹൃത്തുക്കളുടെ ഈ ബലം കൊണ്ട് തനിക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുമെന്ന് ആര് വിശ്വസിക്കാണ്? ഇവിടെ ദുര്യോധനൻ വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? പറ്റുന്നുണ്ടോ? ഇല്ല മാതാജി, കറക്റ്റാ. അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം തിതമേതേഷാം ബലം ഭീമാഭിരക്ഷിതം. അളവറ്റതാണ് നമ്മുടെ സൈന്യബലം. ഇനി ഇവിടെ ഇവരോട് പറയാണ്. ഇപ്പൊ ആരെ കുറിച്ചാണ്? ദ്രോണാചാര്യരെ പൊക്കി പറയായിരുന്നു അല്ലെ? ദ്രോണാചാര്യരെ കുറിച്ച് ഒക്കെ പറയാണ്. പിന്നെ ഭീഷ്മദേവൻ, ഇവരെയൊക്കെ കുറിച്ച് പറയാണ്. അപ്പൊ ഇവിടെ ഒന്നുകൂടി എന്താ പറയുന്നത്? അളവറ്റതാണ്, നമ്മുടെ സൈന്യബലം അളവറ്റതാണ്. കാരണം 7 അക്ഷോണിപ്പടയാണ് ആർക്കുള്ളത്? പാണ്ഡവർക്കുള്ളത്. പാണ്ഡവരെ ആ സൈന്യത്തെ നയിക്കുന്നത് 7 അക്ഷോണിപ്പടയായിട്ടാണ്. കൂടെ ആരുണ്ട്? ഭഗവാനുണ്ട്. പക്ഷെ ദുര്യോധനന്റെ പക്ഷത്ത് 11 അക്ഷോണിപ്പടയാണുള്ളത്.
അപ്പൊ ഇവിടെ 7 ഇവിടെ 11. അപ്പൊ കൂടുതൽ ബലം ആർക്കാണ്? ദുര്യോധനാണ്. അപ്പൊ ഇവിടെ ദുര്യോധനൻ പറയാണ് നമ്മുടെ സൈന്യബലം എന്ന് പറയുന്നത് അളവറ്റതാണ്, പിതാമഹനായ ഭീഷ്മരാൽ സുരക്ഷിതവുമാണത്. എന്നാൽ ഭീമൻ രക്ഷിച്ചു പോന്ന പാണ്ഡവ സൈന്യമാണെങ്കിലോ അത് വളരെ പരിമിതമായിട്ടുള്ളതാണ്. അപ്പൊ ഭീമനെ വളരെ കുറച്ചാണ് കാണുന്നത്. ഭീമൻ രക്ഷിച്ചു പോന്ന പാണ്ഡവ സൈന്യം വളരെ പരിമിതമായിട്ടുള്ളതാണ്. പക്ഷെ നമ്മുടേത് അങ്ങനെയല്ല, അത് അളവറ്റതാണ്. അവിടെ 11 അക്ഷോണിപ്പടയാണ് ആരുടെ കൂടെ ഉള്ളത്? ദുര്യോധനന്റെ പക്ഷം. പാണ്ഡവരുടെ പക്ഷം 7 അക്ഷോണിപ്പട. ദുര്യോധനന് എന്നും ഭീമനോട് അസൂയയുണ്ടായിരുന്നു. കാരണം താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ഭീമന്റെ കൈകൊണ്ടായിരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ട് തന്നെ. അപ്പൊ ഇവിടെ ദുര്യോധനൻ എന്നും ഭീമനോട് എന്താണ്? അസൂയാണ്. കാരണം എന്താണ്? കൊല്ലപ്പെടുകയാണെങ്കിൽ താൻ അത് ഭീമന്റെ കൈകൊണ്ടായിരിക്കുന്ന ആർക്കറിയാം? ദുര്യോധനൻ അറിയാം. അതുകൊണ്ട് ഭീമനോടൊന്നും ദുര്യോധനൻ എപ്പോഴും ഇഷ്ടമല്ല, എപ്പോഴും അസൂയം ദേഷ്യമാണ് ഭീമനോടുള്ളത്. കാരണം ഭീമന്റെ കൈകൊണ്ടായിരിക്കും ദുര്യോധനന്റെ മരണം എന്ന് ദുര്യോധനൻ അറിയാം. അയനേഷു ച സർവേഷു യഥാ ഭാഗാമവസ്ഥിതഃ ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്തഃ സർവ ഏവ ഹി. വ്യൂഹത്തിൽ മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പരിപൂർണ പിന്തുണ നൽകണം. അപ്പോ സൈന്യവ്യൂഹത്തില് മർമ്മസ്ഥാനങ്ങളിൽ നിന്നുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പൂർണ്ണ പിന്തുണ നൽകണം എന്നിവിടെ ആര് പറയാണ്? ഇവിടെ ദുര്യോധനൻ പറഞ്ഞു കൊടുക്കാണ്, നിങ്ങൾ എല്ലാവരും ഭീഷ്മ പിതാമഹന് പിന്തുണ നൽകണം. താൻ ഭീഷ്മരെ പുകഴ്ത്തി പറഞ്ഞത് മറ്റുള്ളവരെ അവഗണിക്കുന്നതായി കരുതുമെന്ന് സംശയിച്ച് ദുര്യോധനൻ സ്വാഭാവികമായ നയചാരിത്യത്തോടെ സന്ദർഭാനുസൃതമായി ചുവടുമാറുന്നു. അപ്പൊ ഇവിടെ ഭീഷ്മദേവന് എല്ലാവരും പിന്തുണ കൊടുക്കണം എന്ന് പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോ ദുര്യോധനന് തോന്നാണ് ഇനി അവര് അത് തെറ്റായിട്ട് എടുക്കോ, അത് മറ്റുള്ളവരെ അവഗണിച്ചുകൊണ്ട് ഭീഷ്മദേവരെ പുകഴ്ത്തി പറഞ്ഞതാണെന്ന് ചിന്തിക്കോ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം അവിടെ എന്ത് പറയാണ്? ഭീഷ്മദേവൻ അങ്ങനെയാണ്, പ്രായമുള്ളതാണ് അല്ലെ, വൃദ്ധനാണ്. അപ്പൊ വൃദ്ധനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്ത് നമ്മൾ വേണം? നമുക്ക് സുരക്ഷ, അദ്ദേഹത്തിന്റെ സുരക്ഷ നമ്മൾ ഏറ്റെടുക്കേണ്ടതാണ് എന്നവിടെ പറയാണ്. കാരണം ആ നയചാതുര്യം, സ്വാഭാവികമായിട്ടുള്ള ഒരു നയചാതുര്യം, സന്ദർഭത്തിനനുസരിച്ച് മാറാനായിട്ടുള്ള ഒരു കഴിവ്, അതാരാണ് ചെയ്യുന്നത്? ഇവിടെ ദുര്യോധനൻ ചെയ്യുന്നത്. തസ്യ സംജനയൻ ഹർഷം കുരുവൃന്ദാ പിതാമഹഃ സിംഹനാദം വിനോദ്യച്ചൈ തത്സംഘം ദത്മോ പ്രതാപവാൻ. അപ്പോൾ പരാക്രമിയും കുരുപിതാമഹനുമായ ഭീഷ്മർ ദുര്യോധനന് ആഹ്ലാദം ജനിപ്പിക്കുമാറ് സിംഹഗർജനം പോലെയുള്ള ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖെടുത്തൂതി. അപ്പോ പരാക്രമിയും കുരുപിതാമഹനുമായിട്ടുള്ള ഭീഷ്മർ എന്ത് ചെയ്തു? ദുര്യോധനൻ ആഹ്ലാദം ജനിപ്പിക്കാറ്. അപ്പൊ ദുര്യോധനനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭീഷ്മദേവൻ എന്ത് ചെയ്തു? തന്റെ ശംഖ് എടുത്തിട്ട് നല്ല ശബ്ദത്തിൽ സിംഹഗർജനം പോലെയുള്ള ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖ് എടുത്തൂതി. അപ്പൊ ദുര്യോധനൻ പറയാണല്ലേ, പിതാമഹനെ നിങ്ങൾ സംരക്ഷിക്കണം, വൃദ്ധനാണ് എന്നൊക്കെ പറയുമ്പോ ദുര്യോധനൻ സന്തോഷം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഭീഷ്മദേവനും എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ശംഖ് എടുത്തിട്ട് സിംഹഗർജനം പോലെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് ആ ശംഖ് മുഴക്കി. ഭഗവാൻ കൃഷ്ണൻ പക്ഷത്തായാൽ, ഭഗവാൻ കൃഷ്ണൻ മറുപക്ഷത്താകയാൽ ഈ യുദ്ധത്തിൽ വിജയം പ്രതീക്ഷിക്കാൻ വയ്യെന്ന് വിഷാദഗ്രസ്തനായ ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മർ പരോക്ഷമായി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇപ്പൊ ഭഗവാൻ ആരുടെ പക്ഷത്താണ്? ഭഗവാൻ പാണ്ഡവ പക്ഷത്താണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വിജയം പ്രതീക്ഷിക്കാൻ സാധിക്കില്ല എന്നുള്ളത് ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മദേവൻ പരോക്ഷമായിട്ട് മുന്നറിയിപ്പ് നൽകുന്നതാണ്. ഇവിടെ ദുര്യോധനൻ അത് മനസ്സിലാകുന്നില്ല, പക്ഷെ ഭീഷ്മദേവൻ ആ ശംഖിന്റെ പ്രതീകത്തിലൂടെ പരോക്ഷമായിട്ട് മുന്നറിയിപ്പ് നൽകാണ്. വിജയം എപ്പോഴും ആരുടെ പക്ഷത്താണ്? ധർമ്മത്തിന്റെ പക്ഷത്താണ്. പിന്നെ ഭഗവാൻ ധർമ്മത്തിന്റെ കൂടെയാണ്. തഥാ ശങ്കാശ്ച ഭേര്യശ്ച പണവാനക കോമുകാഃ സഹസൈവാഭ്യഹന്യന്ത സാ ശബ്ദസ്തു മൂലോഭവത്. അതിനെ തുടർന്ന് ശംഖ്, ചണ്ഡ, മദളം, കാഹളം എന്നിവയുടെ ശബ്ദം എമ്പാടും ഉയർന്നു. യുദ്ധരംഗത്ത് കോലാഹലമായി. അപ്പൊ അതിനെ തുടർന്ന് അവിടെ എന്ത് സംഭവിച്ചു? ശംഖും ചെണ്ടയും മദളവും കാഹളവും ഇതൊക്കെ അവിടെ മുഴങ്ങി. ഒരു യുദ്ധം നടക്കാൻ പോകുമ്പോ ആ സ്വാഭാവികമായിട്ടും ആ സ്ഥലത്ത് ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആയിരിക്കും അല്ലെ. അപ്പൊ എല്ലാവരും അവരവരുടെ ശംഖുകൾ എടുത്ത് ഊതാൻ തുടങ്ങി. ചെണ്ട, മദളം, കാഹളം അങ്ങനെ അതിന്റെയൊക്കെ സൗണ്ട് അവിടെ ചുറ്റും യുദ്ധരംഗത്തില് ആകെ മുഴങ്ങാനായിട്ട് തുടങ്ങി. തഥാ ശേർഹയർ യുക്തേ മഹതീസ്യന്തനാസ്ഥിതോ മാധവ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദത്മതുഹു. മറുവശത്ത് കൃഷ്ണാർജുനന്മാർ വെള്ളക്കുതിരകളെ പൂട്ടിയ വൻ തേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യശംഖുകൾ മുഴക്കി. അപ്പൊ മറുവശത്ത് എന്ത് ചെയ്തു? അർജുനനും കൃഷ്ണനും തങ്ങളുടെ ശംഖുകളും എടുത്ത് മുഴക്കാനായിട്ട് തുടങ്ങി.
കൃഷ്ണാർജുനന്മാര് വെള്ളക്കുതിരകളെ പൂട്ടിയ വൻ തേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യ ശംഖുകൾ മുഴക്കി. അപ്പൊ അവരും അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കി, ഭഗവാനും അർജുനനും. ഇവിടെ തേരിന്റെ പ്രത്യേകത പറയാണ്, വെള്ളക്കുതിരകളെ പൂട്ടിയ വൻ തേരിൽ നിന്നുകൊണ്ട്. അപ്പൊ അവരുടെ അർജുനന്റെ തേര് വെള്ളക്കുതിരകളെ പൂട്ടിയ തേരാണ്. അത് ആര് സമ്മാനിച്ചതാണ്? അഗ്നിദേവൻ സമ്മാനിച്ച തേരാണ്. ആ തേരിനെ 3 ദിക്കിലും എന്ത് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ? വിജയം മാത്രമേ കൈവരിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ജയസ്തു പാണ്ഡുപുത്രാണാം യേഷാം പക്ഷേ ജനാർദ്ദന. കൃഷ്ണ ഭഗവാൻ പാണ്ഡുപുത്രരുടെ കൂടെയാകയാൽ വിജയം അവർ നേടുന്നു. എവിടെയെല്ലാം ഭഗവത് സാന്നിധ്യമുണ്ടോ അവിടെയെല്ലാം ഐശ്വര്യദേവതയും വാഴുന്നു. ഭാഗ്യദേവത ഒരിക്കലും പ്രിയതമനെ വേർപിരിയാറില്ല. അപ്പൊ എവിടെയാണോ ഭഗവാന്റെ സാന്നിധ്യമുള്ളത് അവിടെ ആരും ഉണ്ടാകും? ഐശ്വര്യദേവത ഉണ്ടാവും. ഭഗവാൻ ഉള്ളിടത്ത് ഐശ്വര്യദേവത ഉണ്ടാവും. ഭഗവാനെ വേർപിരിഞ്ഞിട്ട് ആരിക്കലും ഒരിക്കലും ഭാഗ്യദേവത ഒരിക്കലും ഉണ്ടാവില്ല. അപ്പൊ ഭാഗ്യദേവതയും ആരുടെ കൂടെ ഉണ്ട്? അർജുനന്റെ കൂടെ ഉണ്ട്. ഒരു ശ്ലോകം കൂടി എടുത്തിട്ട് നമുക്ക് നിർത്താം. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം തത്മോ മഹാശംഖം ഭീമകർമാവൃഗോദരഃ. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖു മുഴക്കി. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കാണ്. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്തം എന്ന ശംഖൂതി, ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായിട്ടുള്ള ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖു മുഴക്കി. കൃഷ്ണൻ ഋഷികേശൻ എന്നറിയപ്പെടുന്നു. സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉടമയാണെന്ന് ഋഷികേശൻ എന്ന വാക്കിനർത്ഥം. ജീവജാലങ്ങളെല്ലാം കൃഷ്ണ ഭഗവാന്റെ അംശങ്ങൾ അത്രേ. അതുകൊണ്ട് അവയുടെ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഇന്ദ്രിയാംശങ്ങൾ തന്നെ. അപ്പൊ ഭഗവാനെ നമ്മൾ എന്ത് പറയും? ഋഷികേശൻ എന്ന് പറയും. കാരണം എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉടമയാണ് ആര്? ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനെ ഋഷികേശൻ എന്നറിയപ്പെടും. എല്ലാ ജീവാത്മകളും ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ജീവാത്മാക്കളുടെയും ഇന്ദ്രിയങ്ങളും ആരുടെ അംശം തന്നെയാണ്? ഭഗവാന്റെ ഇന്ദ്രിയാംശം തന്നെ. അപ്പൊ എല്ലാ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. ജീവാത്മാക്കളും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. ആ ജീവാത്മാക്കളുടെ ഇന്ദ്രിയങ്ങളും എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. അപ്പൊ എല്ലാതും ഭഗവാന്റെ ഇന്ദ്രിയാംശങ്ങൾ തന്നെയാണെന്ന് പറയാണ്. നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. നാളെ അടുത്ത ശ്ലോകം തൊട്ട് നാളെ തുടങ്ങാം, അല്ലെങ്കിൽ പിന്നെ കൂടിപ്പോകും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. ക്വസ്റ്റ്യൻസ് ഇട്ടുണ്ടല്ലേ? ഉണ്ടല്ലേ? ഹരേ കൃഷ്ണ. ഭഗവത്ഗീതയിൽ 700 ശ്ലോകത്തിൽ ഭഗവാൻ എത്ര ശ്ലോകം പറഞ്ഞിരിക്കുന്നത്? 574. അർജുനൻ പറഞ്ഞിട്ടുണ്ട് 584. സഞ്ജയൻ 82 ശ്ലോകം. ധൃതരാഷ്ട്രൻ 2 ശ്ലോകം. എന്താണ്? ഇതിന് ക്വസ്റ്റ്യൻ ഒന്നും ക്വസ്റ്റ്യൻ ഇടില്ല. മഹാരഥന്മാരെ ഹരേ കൃഷ്ണ. മാതാജി, ഒരഭിപ്രായമുണ്ട്. എല്ലാവരും കൂടി ആൻസർ പറയും. ആരോ ഡിവൈസ് 2 ഓണാക്കി വെച്ചിട്ടുള്ളത് കൊണ്ടാണ് ഡിസ്റ്റർബ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ. എല്ലാവരും കൂടി ആൻസർ പറയുമ്പോഴേ അറിയാത്ത ചിലതൊന്നും നമുക്ക് കിട്ടാതെ പോകുന്നു. മാതാജി അത് നോക്കേണ്ടി വരും. കാരണം വെച്ചാ അതെനിക്ക് പറയാൻ പറ്റില്ല അവരോട് പറയണ്ടെന്ന്. കാരണം അവര് ആൻസർ കണ്ടുവെച്ചോണ്ടല്ല അവര് പറയുന്നത്. അപ്പൊ അതിനുശേഷം ഞാനൊന്നും കൂടി പറഞ്ഞാൽ പ്രോബ്ലം സോൾവ് ആവില്ലേ? മാതാജി അതിനുശേഷം ഒന്ന് പറഞ്ഞു തന്നാ മതി. അതാണ് പറഞ്ഞത്. അതാണ് പറഞ്ഞത്. നമുക്ക് ചിലത് കിട്ടാതെ പോവാണ്. അതാണ് പറഞ്ഞത്. അതിനുശേഷം ഞാനൊന്ന് അപ്പൊ തന്നെ പറയുന്നുണ്ടല്ലോ, ഞാൻ ആൻസർ പറയുന്നില്ലേ? അങ്ങനെ ആയിക്കഴിഞ്ഞാൽ സോൾവ് ആവുമല്ലോ. ക്വസ്റ്റ്യൻ ഇടുന്നില്ല ഈ പ്രാവശ്യം? ഇട്ടിട്ടുണ്ടല്ലോ, ക്വസ്റ്റ്യൻ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടല്ലോ. ഇല്ല, ഉച്ചക്കടുത്ത ക്ലാസ്സിലൊന്നും കണ്ടില്ലല്ലോ. ഇട്ടിട്ടില്ലേ? 3 മണിന്റെ ക്ലാസ്സിലൊന്നും ഇതിലിട്ടാ കണ്ടിട്ടില്ല.
ഇട്ടിട്ടില്ലേ? ഇട്ടിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ഉണ്ട്. 3 മണി. നോക്കട്ടെ ഞങ്ങൾക്ക് അറിയില്ല, നോക്കട്ടെ. ഞാൻ ഗ്രൂപ്പ് നോക്കിയിട്ടില്ല, നോക്കിയിട്ട് പറയാം. ഇല്ലെങ്കിൽ ഞാൻ പറയാം അവിടെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ തന്നെ 700 ശ്ലോകത്തിൽ ഭഗവാൻ എത്ര ശ്ലോകങ്ങൾ പറയുന്നുണ്ട്? 574. പിന്നെ ആരാണ്? അർജുനൻ 84. പിന്നെ ആരാണ് പറഞ്ഞ? സഞ്ജയൻ 41. പിന്നെ മഹാരഥന്മാർ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥാക്കുന്നത്? 60,000 പോരാടുന്നവനാണ് മഹാരഥൻ. അതായത് 60,000 യോദ്ധാക്കളോട് ഒറ്റയ്ക്ക് പോരാടാൻ സാധിക്കുന്ന ഒരു മഹാരഥന്മാര്. പിന്നെ ഒരെണ്ണം കൂടി നമ്മൾ പറഞ്ഞു അധീരഥന്മാര്. 10,000 യോദ്ധാക്കൾ ഒറ്റയ്ക്ക് പോരാടാൻ സാധിക്കുന്നവര് അധീരഥന്മാര്. പിന്നെ ദുര്യോധനന് എന്നും ഭീമനോട് അസൂയ ഉണ്ടാകാൻ കാരണം താൻ കൊലപ്പെടുകയാണെങ്കിൽ അത് ഭീമന്റെ കൈകൊണ്ടാണ് എന്ന് ദുര്യോധനൻ അറിയാം. പ്രധാന കാരണം അതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് ദുര്യോധനന്റെ മരണം ആരുടെ കൈകൊണ്ടാണ്? ഭീമന്റെ കൈകൊണ്ടാണ്. അതുകൊണ്ടാണ് ദുര്യോധന അസൂയ ഭീമനോട്. കൃഷ്ണാർജുനന്മാരുടെ തേരിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? ഇപ്പൊ നമ്മൾ എന്തൊക്കെ കണ്ടു? വെള്ളക്കുതിരകളെ പൂട്ടിയ രഥമാണ്. സഹദേവൻ സമ്മാനിച്ച സമ്മാനിച്ച രഥമാണ്. ഐശ്വര്യദേവത, ഭാഗ്യദേവത എന്നിവ ഹനുമാന്റെ കപിത്തച്ചുമുണ്ട്. കപിത്തച്ചം, പൊടിക്കൂറ. കൊടിയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല, അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ തോർത്ത് വെച്ച് പറയുന്നതാ. ഇപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഒന്ന് വെള്ളക്കുതിരകളെ പൂട്ടിയ രഥമാണ്. അഗ്നിദേവനാണ് സമ്മാനിച്ചത്. ലോകങ്ങളെയും കീഴടക്കാൻ സാധിക്കുന്നതാണ് അല്ലെ? പിന്നെ ഭഗവാൻ ഉണ്ട്, രഥത്തില് ഭഗവാൻ ഉണ്ട്. ഭഗവാനുള്ള സ്ഥലത്ത് ആരും ഉണ്ട്? ഐശ്വര്യദേവതയുണ്ട്. ബാക്കി പോയിന്റ് അടുത്ത ക്ലാസ്സിൽ വരും. ഈ പറഞ്ഞ പോയിന്റ് തന്നെയാണ്, പക്ഷെ അടുത്തിൽ വരും നമുക്ക്. ഇനി അടുത്തത് ദുര്യോധന പക്ഷത്തുള്ളവർ ചങ്കൂതി. അതും പറഞ്ഞിട്ടില്ലല്ലോ നമ്മള്. ഇതുവരെ നമ്മൾ എത്തിയിട്ടുള്ളൂ അല്ലെ? 4ാമത്തെ ക്വസ്റ്റ്യൻ വരെ നമ്മൾ ആയിട്ടുള്ളൂ. ഹരേ കൃഷ്ണ.